സാർ ഫോൺ നമ്പർ 29 ഇതൊന്നും അറിയാൻ പാടില്ലേ ഒന്ന് പോടെ ഇയാൾ ആരാന്ന് ഇയാളുടെ വിചാരം ആണ്ടാളമ്മയെ കണ്ട അടുത്ത നിമിഷം മുതൽ വീണ്ടും ഞാൻ എന്റെ ജീവിതത്തിൽ ഓടാനായി തുടങ്ങി. ഓടുന്നു ഓടുന്നു ഓടുന്നു, എന്തിനോടുന്നു, എങ്ങനെ ഓടുന്നു, എവിടേക്ക് ഓടുന്നു, ഒന്നും ഒരു പിടിയില്ല. അപ്പോഴൊരു കാര്യം ആലോചിച്ച്, അല്ല ശരിക്കും ഞാൻ എന്തിനാ ഓടുന്നേന്ന്. അവരെന്റെ മുമ്പിൽ വന്നതും വേറൊന്നും ആലോചിക്കാതെ എന്റെ കാറ് കയറ്റി ഞങ്ങൾ അവസാനമായി കണ്ട സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീ എന്താ എന്നെ പറ്റി വിചാരിച്ചിരിക്കുന്നത് ശിവലിംഗം? അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഞാൻ എവിടെയാണെന്ന് നീ ഒന്ന് അന്വേഷിച്ചോ? അത് പിന്നെ ഞാനെന്നാകെ പേടിച്ചുപോയി. എന്തിന്? എന്നെ കല്യാണം കഴിക്കാൻ പറയുമെന്ന് വിചാരിച്ചിട്ടാണോ? അല്ല, അതല്ല, ഞാൻ ഒരാളുടെ കൂടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആദ്യമായിട്ടായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് നിനക്ക് എന്നോട് വെറുപ്പ് തോന്നിയെന്നാണോ? ഏയ്, അതൊന്നുമല്ല, വെറുതെ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത് മാഡം? പിന്നെന്താ എന്നോടൊരു വാക്കുപോലും പറയാതെ നീ നാട് വിട്ടിങ്ങോട്ട് പോന്നത്? എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. നിന്നെ ഞാൻ എവിടേക്ക് അന്വേഷിച്ചു എന്നറിയോ? എന്നെ വേണ്ടെന്ന് വെച്ച് പോയ എന്റെ ഭർത്താവിനെ പോലും ഞാൻ ഇങ്ങനെ തേടിയിട്ടില്ല. അത്രയ്ക്ക് ഞാൻ നിന്നെ അന്വേഷിച്ചു. നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് വേറൊരർത്ഥത്തിലും കാണണ്ട. എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു, അത്രമാത്രം. എന്റെ വിഷമത്തിലും നീ കൂടെ ഉണ്ടായിരിക്കണം, എന്റെ സന്തോഷത്തിലും കൂടെ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. അതിന് നിന്നെ കണ്ടൊരു സോറി പറയാൻ വേണ്ടി നിന്നെ ഞാൻ എവിടേക്ക് അന്വേഷിച്ചെന്നറിയോ? നമുക്ക് ഒരിക്കലും ഒരുമിച്ചൊരു വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, ആരും അത് അംഗീകരിക്കുകയില്ല. ഇഡിയറ്റ്! സോറി, അന്ന് ഞാൻ വേറൊന്നും പറഞ്ഞില്ല. പക്ഷെ അതിനുശേഷം വീണ്ടും ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി മാറി. അവർ പഠിപ്പിക്കുന്ന കോളേജിൽ എന്നോട് ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുകയും ചെയ്തു. താങ്ക് യു ശിവലിംഗം. അയ്യോ, താങ്ക്സ് ഒക്കെ എന്തിനാ? നിങ്ങളുടെ തന്ന എക്സ്പീരിയൻസിന് ഞാൻ അങ്ങോട്ടല്ല താങ്ക്സ് പറയേണ്ടത്. ശിവലിംഗം, പോയിട്ട് വാ മാഡം. എന്നാ ശരി. ശരി. വണ്ടി സൈഡിലോട്ട് നിർത്താ, സൈഡിലോട്ട് നിർത്താ, സൈഡ് ഒതുക്കി നിർത്താ. നിൽക്കട്ടെ, നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. അങ്ങനെ അങ്ങനെ തന്നെ. ഓക്കെ. ആ, നമസ്കാരം സാറേ. ഞാൻ എന്റെ ഫ്രണ്ടിനെ കൊണ്ടാക്കിട്ട് വരുന്ന വഴിയാ. എന്റെ വണ്ടിയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, മാത്രമല്ല ഞാൻ മദ്യപിച്ചിട്ടില്ല. ഞങ്ങൾ ഡ്രിങ്ക് ആൻഡ് ഡ്രൈവ് ചെക്കിംഗ് അല്ല നടത്തുന്നത്. പിന്നെ സിറ്റിയിൽ ഇപ്പൊ കള്ളന്മാരുടെ ശല്യം കൂടുതലല്ലേ മക്കളെ? അതുകൊണ്ട് ഇപ്പൊ എല്ലാ വണ്ടിയുടെയും ഡോക്യുമെന്റ്സ് ചെയ്യണമെന്ന് നിർബന്ധം. ഡോക്യുമെന്റ്സ്? അതേ മോനെ, ഇങ്ങ എടുക്ക. സമയം കളയാതെ ഡോക്യുമെന്റ്സിങ് എടുത്തതാ സാറേ. ഇന്ന് ബാത്റൂമില് എന്റെ ഓണർ കാല് വഴുതി നിലത്ത് വീണായിരുന്നു. അതുകൊണ്ട് അവരെ തിരക്കില് ഞാൻ അങ്ങ് പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് വരുന്ന വഴിയാ. ആ ഒരു ടെൻഷനില് ഞാൻ ഡോക്യുമെന്റ്സ് ഒക്കെ വീട്ടിൽ വെച്ച് മറന്നുപോയി. വീട് എവിടെയാന്നാ പറഞ്ഞത്? കുമരമ്പള്ളിയിലുള്ള ഒരു കോളനിയിലാ. അവിടെ ഉള്ളവരൊക്കെ വളരെ ഡീസന്റാ. ഞാനാണെങ്കിൽ ബാച്ചലർ ആണല്ലോ, അതുകൊണ്ട് ഞാൻ അതിനേക്കാളും ഡീസന്റ് ആണ് സാറേ. ശരി, എന്നാ പുറത്തോട്ട്. പുറത്തിറങ്ങി കണ്ടാ മാത്രമേ വിശ്വസിക്കുള്ളൂ. ശരിടാ, പുറത്തോട്ട് ഇറങ്ങാൻ പറഞ്ഞു കേട്ടില്ലേ? ശരി സാറേ, ഇറങ്ങി ഇങ്ങോട്ട്. സാർ, അതായത് ഞാൻ എല്ലാ വെള്ളിയാഴ്ചകളിലും രാഘവേന്ദ്ര ക്ഷേത്രത്തിൽ ഞാൻ പോകും. ഭഗവാന്റെ ആ പുണ്യം കൊണ്ട് മാത്രമാ ഈ കാറ് പോലും എനിക്ക് വാങ്ങാൻ പറ്റിയ സാറേ. രാഘവേന്ദ്ര, അയ്യോ സാറേ, ഈശ്വരനെ ഇങ്ങനെ മര്യാദ ഇല്ലാതെ വിളിക്കരുത്. നമ്മുടെ കോൺസ്റ്റബിളെ വിളിച്ചതാ, അല്ല ദൈവത്തെ വിളിച്ചാ. ഓ, അതായിരുന്നു. അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല, എന്നാ ഞാൻ പോകട്ടെ. നോക്കു മോനെ, ഡോക്യുമെന്റ്സ് ഇല്ലാതെ വണ്ടി വിടാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. രാഘവേന്ദ്രൻ വരുമ്പോ നീ അവരോട് സംസാരിച്ചു. ഓ സാറേ, കാര്യം അതാണല്ലേ. എന്ത് കാര്യാ മോനെ? അതന്നെ സാറേ, ഈ പേപ്പറൊക്കെ. എന്ത് പേപ്പർ? അതായത് ഈ സാധാരണ നോട്ട് കൊടുക്കുന്ന ചടങ്ങില്ലേ? നിന്റെ പേരെന്താ പറഞ്ഞത്? എന്റെ പേര് ശിവലിംഗം, രോഹിണി നക്ഷത്രം, മേഷരാശി. ഈ പറഞ്ഞത് രണ്ടും നല്ല. അതെ, നീ നേരെ അങ്ങോട്ട് ചെന്ന് രാഘവേന്ദ്രനെ കാണ്, അദ്ദേഹം വേണ്ട പോലെ ചെയ്തോളും. ചെല്ല് ചെല്ല് ചെല്ല്. രാഘവേന്ദ്ര, ഡോക്യുമെന്റ്സ് ഇല്ലാത്ത ഒരു വണ്ടി. ആ ചെല്ല് ചെല്ല്. ചെന്ന് മേടിച്ചു. കാറ്റിന്റെ കാര്യം പറഞ്ഞപ്പോ വായിൽ വെള്ളം ഊറിപ്പോയി. എന്താണോ ഇത്? ഇത് ഒരുമാതിരി പണ്ടത്തെ താളിയോല ഗ്രന്ഥം പോലെ ഉണ്ടല്ലോ. ശരി, അങ്ങോട്ട് മാറി നിൽക്കാം, ഞാൻ പറയാം. നമസ്കാരം സാറേ. എന്ത് വണ്ടിയാണ്? ഫോർ വീലർ. ഏഹ്, കൃത്യമായിട്ട് പറയടോ.
ഫോർ വീലർ എന്ന് പറഞ്ഞ ട്രാക്ടർ ആണോ? കാറാ സാറ്. എത്രയാ നമ്പർ? 9679 സാറേ. എത്രയാ? MYM 9679. 9679 വന്ന് വണ്ടി കാണിച്ച വാ. നടത്തു സാറേ. സാർ വരൂ സാറേ, ദേ ഇതാണ് എന്റെ കാറ്. ജോലി കഴിഞ്ഞിട്ട് ഞാൻ വരുന്ന വഴിയാ. എടാ പോട്ടാ, നിനക്ക് അതിന്റെ കൂടെ പേപ്പർ കൂടെ എടുത്തോണ്ട് വരാൻ പാടില്ലായിരുന്നോ? എനിക്ക് മനസ്സിലായില്ല സാറേ, ഡോക്യുമെന്റ്സിന്റെ കാര്യമാ പറഞ്ഞേ. എടോ അങ്ങോട്ടെങ്ങാനും തുപ്പോ, എല്ലാം ചേർത്ത് ഞാൻ ഫൈൻ അടിക്കുന്നുണ്ട്. ഞാനാണ് സാർ രാഘവേന്ദ്ര കുർപ്പ സാറേ. ആ വണ്ടിയുടെ നമ്പർ MYM 9679 സാറേ. അതെ കാറിന്റെ നമ്പറാ. ശരി സാറേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. രാഘവേന്ദ്ര, സാറ് കഴിക്കുന്നതിന് മുമ്പ് വേറെന്തെങ്കിലും കഴിച്ചോന്ന് ചോദിച്ചേ. സാറേ ഭക്ഷണത്തിന് മുമ്പേ ലൈറ്റായിട്ട് അടിക്കാറില്ലേ ഈ വിസ്കി ജിന്ന്. എടോ താൻ കാരണം ഞാൻ വെറുതെ അങ്ങേരുടെ വായിച്ചിരിക്കുന്നൊക്കെ കിട്ടും. കഴിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിച്ചോന്ന് ചോദിക്കാല്ലേ പറഞ്ഞേ. നീ എന്തിനാ വിസ്കിയുടെ ബ്രാൻഡിന്റെ കാര്യം പറയാൻ പോയെ? പിന്നെ താൻ എന്താ ഉദ്ദേശിച്ചേ? ഗ്യാസിന്റെ ഗുളിക. എന്താ സാറേ, ഞാൻ അങ്ങോട്ട് ഡോക്യുമെന്റ്സ് എടുത്ത് വീട്ടിലെ സാറേ. പിന്നെ ഞാനും വരാം ഡോക്യുമെന്റ്സ്. നീ എന്തിനാടാ ഇപ്പൊ ഞെട്ടിയത്? സാറേ ഉള്ള സത്യം ഞാൻ പറയാം, ഈ കാറ് ഞാൻ വാങ്ങിയില്ലേ, അതിന്റെ ഓണർ എനിക്ക് തന്ന ഫോം 29 അത് ആരും അടിച്ചു മാറ്റി കൊണ്ടുപോയി. സാറേ സാറേ എന്റെ സാറേ ഞാൻ ഒന്ന് പറയുന്ന കേൾക്ക്. എന്നെ പുറത്തിറക്കി വിട്ടേക്ക്. നാളെ രാവിലെ 10 ആവുമ്പോ സാറ് വരും, പറയാനുള്ള അവിടെ പറഞ്ഞു. 10 മൂല പോയി കിടന്നോ മോനെ. ഒന്ന് കൊണ്ടുവരോ. എന്തടാപ്പാ സാറൊരു ബ്രഷ് ഇച്ചിരി പേസ്റ്റ് തരുമോ? ഞാൻ പോലും മാവല കൊണ്ടാ തേക്കുന്നത്. സാറേ ഒരു കപ്പും ബക്കറ്റും തരാൻ പറ്റോ? ഇതാ ഇതുണ്ടല്ലോ. സാറേ ഇതൊന്നും തികയത്തില്ല, അതുകൊണ്ടാണ് കുപ്പിട്ട് അടപ്പാ. സാറേ എനിക്ക് 2 ഇഡ്ഡലിയും ഒരു പൊങ്കലും മതി, പിന്നെ ഈ വടയൊന്നും വേണ്ട കേട്ടോ. സാറേ 2 ഇഡ്ഡലിയെങ്കിലും നടക്കില്ല, ബ്രെഡ് ഒന്നും ആയില്ല. അതിനിപ്പോ ഞാൻ എന്നാ വേണ്ടത്? സാർ ഒരു റവ ദോശ. ഗുഡ് മോർണിംഗ് സാർ. ഉച്ചക്ക് അങ്ങോട്ട് കിടന്നതാ ഭണ്ഡാരം. നമസ്കാരം സാർ. ഗുഡ് മോർണിംഗ് സാർ. ഇത് കണ്ടോ സാർ, ഇവനാണ് ശിവലിംഗം. രാവിലെ മുതൽ ഇഡ്ഡലി വേണോ ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞ് സൗര്യം തന്നിട്ടില്ല. നമ്മുടെ നാരുടെ കടയിൽ പോയി ഒരു 4 ഇഡ്ഡലി മേടിച്ചാൽ കൊടുത്തു. എടോ അവൻ 2 ഇഡ്ഡലിയല്ലേ ചോദിച്ചുള്ളൂ, ഇനിയും ചോദിച്ചാൽ താൻ മേടിച്ചു കൊടുക്കുള്ളൂ. എടോ ഞാനന്ന് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞപ്പോ താൻ തട്ടുകടയിൽ പോയി വാങ്ങിക്കൊണ്ടു വന്നില്ലേ? ഇവന് നായരുടെ കടയിൽ തന്നെ വാങ്ങിക്കൊടുത്തല്ലേ. സാറിപ്പോ പൈസ തരുവാണെങ്കിൽ ഞാൻ പോയി നായരുടെ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വരാം. ഇത്തവണ താമ്പോകുമ്പോ എനിക്ക് 2 മസാല ദോശ കൂടെ കൊണ്ടുവരാം. രാഘവേന്ദ്ര അവനെ ചോദ്യം ചെയ്യണ്ടേ സാറേ? സാറേ അതിനു മുമ്പ് ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് ഒരു ടീച്ചർ കംപ്ലൈന്റ് തന്നിട്ടുണ്ടായിരുന്നു, അത്യാവശ്യമായിട്ട് സാറിനെ കാണണമെന്നും പറഞ്ഞു. ഒരു 10 ആവുമ്പോ വരും. എന്താ ടീച്ചറുടെ പേര്? എന്റെ പേര് മംഗള. അതല്ല, ഇതൊക്കെ സംസാരിച്ചു തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേറെ പോലീസ് സ്റ്റേഷനിൽ വരേണ്ട കാര്യമുണ്ടോ? ഞാൻ അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ചതാ സാർ, പക്ഷെ അതുകൊണ്ടൊന്നും ഒരു ഫലം ഉണ്ടായില്ല. ഇന്ന് കാലത്തും കൂടി മോഹൻലാലിന്റെ പടം റിലീസ് ആവുന്ന പോലെ എന്തൊരു ബഹളമായിരുന്നു. ഏത് പടം അത്? രാഘവേന്ദ്ര മോഹൻലാലിന്റെ ഒരു പടത്തിനല്ല, എല്ലാ പടത്തിനും നല്ല ബഹളം ഉണ്ടാവും. അവർക്കിപ്പൊ കേരള പിറവി ആഘോഷിക്കണം എന്നാ പറയുന്നത്, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. അതിന്റെ പേരില് മൈക്ക് സെറ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ക്ലാസ് എടുക്കുക സാറേ? ശരിക്കും നോൺസെൻസ് സാർ. നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കുക. സ്കൂൾ ഹെഡ്മാസ്റ്റർ. എന്റെ പേര് ബാലഗോപാല കൈമൾ. കുറച്ചു ദിവസം മുമ്പ് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയി വന്നതേ ഉള്ളൂ സാർ. ശരി, ഇന്ന് തന്നെ ഞാൻ അവിടെ ഒന്ന് നോക്കാം, നിങ്ങൾ നേരിട്ട് പോക്കോ. താങ്ക് യു സർ. താങ്ക് യു സർ. സർ നിങ്ങൾ നടന്നോ, ഞാനിപ്പോ വരാം. ശരി മോളെ. ശിവലിംഗം നീ ഇവിടെ എന്തെടുക്ക? ഇഡ്ലി നിങ്ങളാണ് വാങ്ങിട്ട് വന്നേ. ശിവലിംഗം ഞാൻ നിന്നോട് ചോദിക്കുന്നേ, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കുന്നത്, ഈ ഇഡ്ലി വാങ്ങിച്ചിട്ട് വന്നത് നിങ്ങളാണോ എന്ന്. എന്താടാ എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്ന് നോക്കി കണ്ടൊക്കെ വാങ്ങിച്ചിട്ട് വരണ്ടേ, ഇതിലെ ചട്നി ചീത്തയായി പോയി സാറേ. ഹലോ, റോങ് നമ്പർ. ഞാൻ അപ്പോഴേ പറഞ്ഞു അയ്യര് ഹോട്ടലിൽ നിന്ന് മേടിച്ചോണ്ട് കൊടുത്താ. മേഡം ഇയാളെ നിങ്ങൾക്ക് അറിയോ? വളരെ നന്നായിട്ട് അറിയാം സാറേ, പക്ഷേ ഓന്ത് നിറം മാറുന്ന പോലെ പെട്ടെന്ന് അങ്ങ് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. അറിയാം സാർ, എനിക്ക് വളരെ വേണ്ടപ്പെട്ടയാളാ, എന്തിനാ ഇവനെവിടെ പിടിച്ചെടുത്തിരിക്കുന്നത്? ഇത് തന്നെയാണ് ഇന്നലെ രാത്രി മുതൽ ഈ നിൽക്കുന്ന 2 സാറുമാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു കാലത്ത് 10 സാറ് വരും, അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞിട്ട് എന്താന്ന് വെച്ച് ചെയ്യോളെ. നൈറ്റ് നീ എവിടെ പോയതാ? പണ്ടത്തെ പരിചയക്കാരെ ആണ്ടാളമ്മയെ കണ്ടപ്പോ കോളേജ് കൊണ്ടുവിടാൻ പോയതാ. അതാരാ? അത് തന്നെ, പണ്ട് കോളേജിൽ പഠിക്കുമ്പോ ഒരു ടീച്ചർ കൂടെ അത് ഇതൊക്കെ ചെയ്തു പറഞ്ഞില്ലേ, അവര് തന്നെ. അതെന്നൊക്കെ പറഞ്ഞ പ്രായം കുറെ ആയില്ലോ. നീ എന്തിനാ അവരെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോയത്? പി അടുത്ത് അവര് JSS ജംഗ്ഷനിലുള്ള വിമൻസ് കോളേജിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വന്നായിരുന്നു, അതുകൊണ്ട് അവിടെ കൊണ്ടുവിടാൻ പോയതാ. വേറെ പ്രശ്നമൊന്നും ഇല്ലെന്നേ സാർ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്ക് 3 പേർക്കും പുറത്തെവിടെങ്കിലും ഇരുന്ന് സംസാരിച്ചാലോ?